മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമം. നയപ്രഖ്യാപനത്തിൽ ഒപ്പിട്ട് ഗവർണർ. 4ാം തരത്തിലെ 5ാം തരം പണിയാണ് ഗവർണറുടേതെന്ന് എം മണി. ഗവർണർക്ക് ചാൻസലർ പദവി നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന സർക്കാർ. സമകാലിക മലയാളം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നയപ്രഖ്യാപനത്തിൽ ഒപ്പിട്ട് ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒപ്പിടൽ വൈകിച്ചത്. മുഖ്യമന്ത്രി ഉച്ചയ്ക്ക് രാജ്ഭവനിലെത്തി അരമണിക്കൂർ സംസാരിച്ചെങ്കിലും ഗവർണർ വഴങ്ങാൻ തയ്യാറായില്ല. അതിനിടെ പൊതുഭരണ വകുപ്പ് സെക്രട്ടറി KR ജ്യോതിലാലിനെ മാറ്റി ശാരദാ മുരളീധരനാണ് പുതിയ ചുമതല. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPM നേതാവ് എം മണി. മന്ത്രിമാരുടെ സ്റ്റാഫിന്റെ ശമ്പളം ഗവർണറുടെ വീട്ടിൽ നിന്നല്ല, 4ാം തരത്തിലെ 5ാം തരം പണിയാണ് ഗവർണറുടേത്. പലവട്ടം കൂറുമാറിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായതെന്നും എം മണി തിരുവനന്തപുരത്ത് പറഞ്ഞു. ഗവർണർക്ക് ചാൻസലർ പദവി നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന സർക്കാർ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ വ്യവസ്ഥകളിൽ വരുത്തേണ്ട മാറ്റം സംബന്ധിച്ച് ശുപാർശ ചെയ്യാൻ നിയോഗിച്ച മദൻ മോഹൻ പുഞ്ചി കമ്മീഷൻ റിപ്പോർട്ടിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. 2016 കമ്മീഷൻ ശുപാർശ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ അഭിപ്രായം അറിയാനായി അയച്ചിരുന്നു. കേരളം, ഗോവ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് കർണാടകയിൽ പ്രവേശിക്കാൻ RT-PCR നെഗറ്റീവ് ഫലം ഇനി നിർബന്ധമില്ല. അതേസമയം വാക്സിൻ സർട്ടിഫിക്കറ്റ് കരുതണമെന്നും കർണാടക സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. 2 അഥവാ ഫുൾ ഡോസ് വാക്സിനേഷൻ പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സംസ്ഥാനത്ത് ഇന്ന് 8655 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 64,650 സാമ്പിളുകളാണ് പരിശോധിച്ചത്. 18 മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 22,107 പേർ രോഗമുക്തി നേടി. TPR നിരക്ക് 13.38%. കൂടുതൽ വാർത്തകൾക്കായി സമകാലിക മലയാളം വെബ്സൈറ്റ് സന്ദർശിക്കുക.